വെറും ടവൽ മാത്രം ഉടുത്തുകൊണ്ട് ഒരുത്തി അലഞ്ഞു നടക്കുന്നു. ഏതോ തുണ്ടുപടത്തിന്റെ ഷൂട്ടിംഗ് പോലെയുണ്ട്. അഞ്ചരക്കുള്ള വണ്ടിയാ, നാളെ രാവിലെ അങ്ങ് എത്തും ഞാൻ. അഞ്ചരക്കുള്ള വണ്ടിയാണടാ പടം, അത് വീണ്ടും റീമേക്ക് ചെയ്യുന്നു. ബാത്റൂം സീനുള്ള റിസപ്ഷനിൽ വെച്ചാ എടുക്കുന്നേ. നോക്കടാ മല്ലു അല്ലടാ, മലേഷ്യ. എന്താ സാർ ഇത്, ഇത്ര വലിയ ഹോട്ടലില് കുളിക്കുമ്പോ വെള്ളം പകുതി വെച്ച് നിന്നു പോയാ എന്താ സാർ അർത്ഥം? നോക്ക് പാവം, ടൗല് നിൽക്കുന്ന കണ്ടില്ലേ, എന്താ തമാശ കളിക്കണോ? ബാറിലൊക്കെ വെള്ളം 3 മണി വരെ ഒഴുക്കി കളയുക, ബാത്റൂമിലെ മാത്രം വരില്ലെന്ന് പറഞ്ഞ എങ്ങനെയാ? വെള്ളത്തിന്റെ പ്രശ്നമൊന്നും ഇല്ല, മാഡത്തിന്റെ ബാഗ് ആരോ മോഷ്ടിച്ചു. ബാഗ് മോഷ്ടിച്ചോ? എന്താ നിങ്ങളുടെ ബാഗ് പോയ പോലെ ടെൻഷൻ അടിക്കുന്നേ? എന്താ മാഡം അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? മാഡത്തിന്റെ ബാഗ്, ഞങ്ങളുടെ ബാഗ് എന്നൊക്കെ ഉണ്ടോ? നമ്മുടെ ബാഗ് മാഡം, നമ്മുടെ ബാഗ്. ഒന്നിച്ച് ഫ്ലൈറ്റിൽ വന്നു, അടുത്തടുത്ത സീറ്റിലിരുന്നു. നിങ്ങളും മലയാളി, ഞാനും മലയാളി, നിങ്ങളും ഞാനും മലയാളി, നിങ്ങളും ഞാനും മലയാളി, നിങ്ങളും ഞാനും. ഒരു മലയാളി പെണ്ണിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ മിണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. വിളിക്കണം മാനേജറെ. എന്താ സാർ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? അടുത്ത 10 മിനിറ്റിൽ ബാഗ് ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ നടക്കുന്നത് വേറെ. ഇഷ്യൂ അറിയാതെ സംസാരിക്കരുത്. ഇവിടെ എന്താ നടന്നോ? എന്താ സാർ ഇനി നടക്കണ്ടേ? നിലവിളക്ക് പോലെ ഇരുന്ന ഒരു പെണ്ണിനെ ടവൽ കെട്ടി ക്യാമറ ഡാൻസറെ പോലെ ആക്കി കളഞ്ഞു. ഒന്നും ശരിയാവില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നോക്ക്, ഇത്ര സീരിയസ് സംസാരിക്കുമ്പോൾ വീഡിയോ ഗെയിം കളിക്കുന്ന. ഹലോ പോലീസ് സ്റ്റേഷൻ. ഞങ്ങള് ബഹളം ഉണ്ടാക്കി വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന വിചാരിച്ചല്ലേ. നെവർ. We are very decent fellows. Yeah. By the way, actually ഇവിടെ എന്താ നടന്നതെങ്കിൽ? ഇവരെ ആരോ ശരിക്കും പറ്റിച്ചു. ഇവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞ ആരോ ഇവരുടെ പേരിൽ റൂം എടുത്തു. ഇവർക്ക് കുട്ടി ജനിച്ചെന്ന് പറഞ്ഞ് ഇവരുടെ അഡ്വാൻസ് തിരിച്ചു വാങ്ങി സാധനങ്ങളെല്ലാം എടുത്ത് ഓടിക്കളഞ്ഞു. മൈ ഗോഡ്. പിന്നെ എന്താ നടന്നതെങ്കിൽ? ഞാൻ എന്താ കഥയാണോ പറയുന്നേ? ആദ്യം റൂം ഒഴിയിടും, ഇല്ലെങ്കിൽ പോലീസിനെ വിളിക്കേണ്ടി വരും. നോക്കടാ, 10 നിമിഷത്തിനുള്ളിൽ വൈഫ് എന്ന് പറഞ്ഞ് കുട്ടിയെ ജനിപ്പിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞാൽ കാതുകുത്തി പേരിട്ട് ബിരിയാണിയും വിളമെന്ന് തോന്നുന്നല്ലേ. ബാത്റൂം വശത്തേക്കാൾ ഇയാളെ ഏതോ ഒരു പ്രശ്നം അലട്ടുന്നു എന്നാ തോന്നുന്നേ. എന്താടോ 1 അവറായിട്ട് 1 ഡേ മാച്ച് പോലെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. ആ റോസ് വിക്കറ്റ് എപ്പോഴാ താഴെ വീഴുന്നതെന്നല്ലേ. ഇനി ഒരു ടെസ്റ്റ് മാച്ച് വേണമെങ്കിൽ ഞാൻ കാണിക്കാം. എന്താടാ അത്? ഇത് എന്റെ അപ്പൂപ്പന്റെ കോണകമാടാ. എന്നാ മാഡം? അവൻ ആരെന്നറിയോ? അറിയില്ല. ടാക്സി നമ്പറുകൾ നോട്ട് ചെയ്തു. അത് അറിയില്ല. പക്ഷേ ആ കാറിൽ അയാൾ കമ്മീഷണർ കയ്യിൽ നിന്ന് ഒരു ഷീൽഡ് വാങ്ങുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു. ടാക്സി കമ്മീഷണർ ഷീൽഡ്? ഏയ്, അത് നമ്മുടെ രാജ്ബാബു ആടാ. അവനാ, അവനാ. ആ ഫ്രോഡോ? നിങ്ങൾ ഫോട്ടോയിൽ കണ്ടത് കമ്മീഷണർ അല്ല മാഡം, കമ്മീഷണർ സിനിമയിലെ അഭിനയിച്ച സുരേഷ് ഗോപിയ മാഡം. സുരേഷ് ഗോപി എങ്ങനെയൊക്കെ പറ്റിക്കപ്പെട്ടോ എന്ന് കണ്ടോ ഈ കുട്ടി? അവനിപ്പോ എവിടെ കാണും? അവന്റെ വീട് എനിക്കറിയാം. എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ സെൽഫോൺ എന്നെ തരുമോ? എന്റെ ഫോൺ തരാം. എന്നാ മാഡം? താങ്ക് യു. വിടടാ, ഏതോ ലോക്കൽ കോളാ വിളിക്കുന്നേ, നമുക്ക് ഇതൊക്കെ ഒരു ചെലവാണോ? എന്താ മലേഷ്യ ലൈൻ ഇത്ര ക്ലിയർ ആയിരിക്കുന്നേ? മലേഷ്യക്കാണോ വിളിക്കുന്നത്? ചേച്ചി, എന്താടി ഇത്? പോയിട്ടൊരു ഫോൺ പോലും ചെയ്തില്ല. നിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരിക്കുവാന്ന് ഞാൻ ഒരു കള്ളം പറഞ്ഞു. ഒരു ടാക്സി ഡ്രൈവർ എന്റെ ബാഗ് മോഷ്ടിച്ചോണ്ട് പോയി. അതിനകത്തായിരുന്നു എല്ലാം, പൈസയും പാസ്പോർട്ടും. ആ കുരുവിയെ കണ്ടുപിടിക്കാനുള്ള മാസ്ക് അല്ലേ? അതുപോലും അതിനകത്തായിരുന്നു ചേച്ചി. എവിടെയാടി ദേവി? ഫോൺ ലൈൻ കട്ട് ആയി. കട്ട് ആയോ? ഫോൺ കട്ട് ആയില്ല. ജിഎസ്ടി സംസാരിച്ച് 300 രൂപയും കാലിയായി. അയ്യോ, എടി ദ്രോഹി, എന്റെ അച്ഛന് പോലും ഞാൻ മിസ് കോൾ ആണ് കൊടുക്കണേ. 300 രൂപ 3 മാസമായി കൂട്ടി കൂട്ടി വെച്ചേക്കുമായിരുന്നു. ഒരേ ഒരു സെക്കൻഡ് മലേഷ്യക്ക് കോൾ ചെയ്ത് സ്വാഹയാക്കിയില്ലേ. എവിടെയാടി പോയിക്കുന്നേ? കുരുവി എന്നോരത്തിനെ അന്വേഷിച്ച് കൊച്ചിക്ക് പോയിരിക്കുവാടാ കൊച്ചിക്ക്. എന്താണ് ഇവിടെ ഒരാൾക്കൂട്ടം? അത് ശരിയാ, ഇത് രാജബാബുവിന്റെ വീടല്ലാന്ന് തോന്നുന്നു. ഇത് ഏതോ കോട്ടസ്വാമിയോ ബീർസ്വാമിയോ ബോധമില്ലാതെ ജ്യോതിഷം പറയുന്ന ഏരിയ. വാട്ട് ഈസ് ജ്യോതിഷം? ജ്യോതിഷം മീൻസ് ഗിവൺ ബൈ സം പുറംപോക്ക്, ഓൺലി ഫോർ ദർ വൈറ്റ് പേപ്പർ. എക്സ്ക്യൂസ് മീ ആന്റി, ഈസ് രാജബാബു വീട്ടിലില്ലേ? എന്താണ് ആന്റിയൊക്കെ തല്ലാൻ വേണ്ടി വരുന്നത്? നീ ആരടാ? ആ ഫ്രോഡിന്റെ ഫ്രണ്ടാ. ഷട്ട് അപ്പ് ആൻഡ് ഡ്രോപ്പ് യുവർ വെപ്പൺസ്. I'm Officer Major Sundar Rajan from the Ambalur Real Estate Anavalathil Department. Ayyo, sorry sir. Yeah, he's my assistant. Yes, and that girl is his assistant in Mafti. Shut up! Sorry sir. അവരെ നീ എന്താ കാണിച്ചത്? എന്റെ സ്വന്തം വോട്ടർ ഐ ഡി കാർഡ്. എന്ത് ലാമിനേറ്റ് ചെയ്താലും നമ്മുടെ ആളുകൾ ഭയപ്പെടും. Okay. Where is Raj Babu? Yeah. ഇവിടെയുള്ള ആളുകളുടെ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു സാർ. എന്റെ 5 പവന്റെ ചെയിൻ, വളകൾ, ദോ ഈ പെണ്ണിന്റെ സ്കൂട്ടർ വരെ അവൻ കട്ടു. ഞങ്ങളെ എല്ലാവരെയും ആ ഫ്രോഡ് പറ്റിച്ചു സാർ. സങ്കടപ്പെട്ട് സംസാരിക്കുന്നു ജീവിതം മടുത്ത ഇവർ. Come on, you proceed. ഞങ്ങൾ വീട് അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് എവിടെയോ പോയി കളഞ്ഞു സർ. My God, house under lock. അവർക്കൊക്കെ പണമാണ് സാർ നഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക്? മാനം തന്നെ നഷ്ടപ്പെട്ടു സാർ. മൈ ഗോഡ്, മൈ ഗോഡ്.
അവൻ അത്ര ആക്റ്റീവായി പെർഫോം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നീ എന്ത് ചെയ്യുവായിരുന്നു? ടിവിയിലുള്ള സീരിയൽ കാണുവായിരുന്നു സർ. സീരിയൽ ഗ്യാപ്പിൽ ഡുമ്മാകുത്തോ? അത് ഡപ്പാകുത്തല്ല സർ, കുരുവിക്കുത്ത്. ഇറ്റ്സ് എ ഹോപ്പ്ലെസ് കേസ്. ഛേ, മിസ് ആയി പോയി. അവൻ നമ്മളെക്കാളും വലിയ ഫ്രോഡാ, അതാ നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയത്. അവൻ ഇവിടെ തന്നെ ഉണ്ടാ, കൺഫേംഡ്. എന്താ അങ്ങനെ പറഞ്ഞേ? ലുങ്കി എടുത്ത് പോകുന്നുണ്ടല്ലോ ഒരു മങ്കി, അത് കണ്ടിട്ടാ പറഞ്ഞേ. അറ്റാക്ക്! വാടാ. ഞാൻ എങ്ങനെ വരുന്നേ? ഇവിടുന്ന് ലിഫ്റ്റ് വെച്ച് തരാൻ പറ്റുമോ? ചാടി വാ. പറ്റില്ല, ഇവനോട് കുനിയാൻ പറ. രജനി കമൽപ്പതക്കം ശിവാജി ഈ ഡ്യൂപ്ലിക്കേറ്റ് വെച്ച് കണ്ണി കണ്ടവരൊക്കെ പറ്റിക്കുവായി. ഓഹോ, മിലിറ്ററി റമ്മോ. ഡോക്ടർ ഞാൻ വേണേൽ എന്റെ അമ്മയ്ക്ക് ഒരു കിട്ടി കൊടുത്തേക്കാം. ആരും വാങ്ങിയില്ല. വേണമെങ്കിൽ എടുത്തുകൊണ്ടോ. എന്റെ ചെറിയ ബാഗ് എവിടെ? മാഡം പോയിട്ട് ഡ്രസ് മാറ്റിട്ടോ, ഇത് ഞങ്ങൾ നോക്കിക്കോളാം. ഒരു ദുരിതീവില്ല, മാഡം പോയി പതുക്കെ വന്നാ മതി. അവനെ വെറുതെ വിടരുത്. ചെറിയ ബാഗ് എവിടെടാ? കട്ടിലിന്റെ മേലേ ഉണ്ട്. എന്റെ ചെറിയ ബാഗ്. താങ്ക് യു. നോ മെൻഷൻ. ബൈ. എന്റെ അമ്മ ഇട്ട് കൊടുക്കില്ലേ? എന്ത് സംഭവിക്കാൻ? ഇവര് പിന്നെ കൊടുക്കാം. അവള് എസ്കേപ്പ് ആയ എന്ത് ചെയ്യും? ഇവന്റെ റൂമിൽ പോയിട്ട് വേണം അടിക്കാം. ഇവനെ എന്താ റൂമിലേക്ക് കയറ്റി അടിക്കുന്നത്? ഇവിടെ കിടന്ന് അടി മേടിക്കണം. ഷട്ടർ പൊക്കടാ, നിങ്ങൾ അതിന്റെ വേലയിതോളൂ. ചേച്ചിമാരെ കയറി തകർത്തോ. സഹായം ചെയ്തവർക്ക് പണി കൊടുക്കണം എന്ന് വിചാരിച്ച ഇങ്ങനെ ഒക്കെ തന്നെ നടക്കും. ഇങ്ങനെ ചളുക്കം ഉളുക്കൊന്നും പോവാൻ പറ്റുമോ? ഉളുക്ക് മാറിയല്ലേ പോവാൻ പറ്റൂ. ഞാൻ തിരുമ്മി ആണുങ്ങൾക്ക് മാത്രമേ ഉളുക്ക് മാറൂ, പെണ്ണുങ്ങൾക്ക് മാറില്ല. അതേടാ, അമ്മ ശരിക്കും ഉളുക്കു മാറ്റില്ലേ? ഇപ്പഴി പെണ്ണിനെ കൊണ്ട് വീട്ടിൽ വിട്ടാൽ അമ്മ ഉടനെ എണ്ണയിട്ട് തിരുമാൻ തുടങ്ങും. ബാഗ് വാങ്ങി മേശപ്പുറത്ത് വയ്ക്കും, അപ്പൊ കാണാതെ പോയിക്കോളും. അത് ഉളുക്ക് വേദന. എന്റെ അമ്മ ഉളുക്ക് മാറ്റി സൂപ്പർ. പാർവതി, നിന്റെ മോനെ വന്ന് നോക്ക്. ഇതെന്നോ ഒരു ഗർഭിണി പെണ്ണിനെയും കൊണ്ടുവന്ന് നിൽക്കുന്നു. അതാണോ അമ്മേ, ഇവളുടെ പേര് ദേവീതാ, മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുക. തെന്നി വിരിട്ട് കാലുളുക്കിയിരിക്കുക. ഇങ്ങോട്ട് എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നേ? ഡോക്ടറുടെ അടുത്തല്ലേ കൊണ്ടുപോകണ്ടല്ലേ പറഞ്ഞത്? ആര് പറഞ്ഞു? അമ്മേ, എന്താടാ എന്നോട് തിരുമ്മാൻ പറയുന്നേ? അയ്യോ അമ്മേ, ആ പെണ്ണിന്റെ ചേട്ടാ നമുക്ക് കാശ് തരാനുള്ളത്. ശരിയടാ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? വിളക്കെണ്ണ ഇരിപ്പില്ലേ? ഉണ്ട്. അത് പുരട്ടി എന്റെ അച്ഛനാണെന്ന് വിചാരിച്ച് നല്ല നാല് തിരുമ്മി തിരുമ്മി ഉളുക്ക് തന്നെ പോയിക്കോളും. ഇപ്പഴെന്താണ് ചെയ്യണ്ടേ? അറിയില്ലേ, ഉളുക്ക് മാറണെങ്കിൽ അത് കുമ്പിട്ട് കിടക്കണം. അയ്യോ, അങ്ങനെ ചെയ്യണോ? കൃഷ്ണ, അമ്മ അല്ലമ്മേ, ആദ്യ പെണ്ണിനെ തിരിച്ചു കിടത്ത്. അതെ, കുറച്ചു കാലമായില്ലേ, അതാ അമ്മ മറന്നത്. ഇവളുടെ ഇടുപ്പിലെ ഉളുക്ക് ഞാൻ എങ്ങനെയാണോ മാറ്റുന്നേ, ഇനി എന്നതാടാ ചെയ്യണ്ടേ? എന്തിനാടാ അമ്മ വെറുതെ വഴക്ക് പറയുന്നേ? അമ്മേ, വിളക്കെണ്ണ പുരട്ടി ഒരു പാട്ടും പാടി മസാജ് തുടങ്ങ്. ഇഞ്ചിയുടെ പഴകി, മഞ്ഞൾ ചേക പഴകി. സ്തുതിയോടെ പാടുന്നടാ. സ്തുതിയോടെ പാടുന്നു, ഏത് വെച്ചിട്ട് കിടന്ന് കരയുന്നതാ? നോക്കി തടവമ്മേ. എന്തേലും എടുത്ത് മുറുക്കെ പിടിക്കും മോളെ. അയ്യോ, പിടിച്ചിട്ടുണ്ട്. എങ്ങനുണ്ടടാ? സൂപ്പർ. എടാ വേണു, ആ ഫ്രോഡ് ചെക്കന്റെ കൂടെ ചേർന്ന് നീയും എന്തിനാടാ തരികിട കാട്ടോ? നിന്നെ. അയ്യോ, ഉളുക്ക് മാറി. അമ്മൂമ്മയുടെ ചികിത്സയിലാ ശരിയായത്.
ഞാൻ പോവാ. ബാഗ് മറക്കല്ലേ മാഡം. ഒരു എമോഷനിൽ കൊടുത്തതാ. അമ്മേ എങ്ങോട്ടാ പോകുന്നേ? അതിന് ഞങ്ങൾ എടുത്തില്ലല്ലോ. ഞങ്ങളുടെ ജോലി തീർന്നില്ല. എന്താ കാരണം? ഭായിയുടെ റിസപ്ഷൻ എനിക്ക് പോയേ പറ്റൂ. വലിയൊരു പറഞ്ഞില്ലേ, അത് മോശ സ്ഥലം. ഈ സമയത്ത് പോയാ കുരുവിയെ കാണുന്നതിനും പറഞ്ഞാൽ കൊത്തിക്കൊണ്ടുപോകും. മര്യാദക്ക് പോയി കിടക്ക്.